ഹലോ വെൽക്കം ബാക്ക് സെമീറാസ് കുക്കിംഗ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് മുട്ടച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റിയ വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ഫ്രൈഡ് റൈസിൽ നിന്നും ചെറിയ വ്യത്യാസങ്ങളാണ് ഈ മുട്ടച്ചോറിനുള്ളൂ. രാവിലെ എളുപ്പത്തിന് വേണ്ടിയിട്ട് തലേന്ന് റൈസ് തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ മസാല റെഡിയാക്കി എടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസാണ്. അത് ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്തൊന്നും വെച്ചിട്ടില്ല. നമുക്ക് ഡയറക്റ്റ് തന്നെ റൈസ് റെഡിയാക്കി എടുക്കാം. ആദ്യമേ തന്നെ ഞാൻ കുറേയേറെ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് റൈസ് നന്നായി കഴുകിയിട്ട് ചേർത്ത് കൊടുക്കാം. ഈ റൈസ് ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അരിയിട്ട് കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ചോറൊക്കെ ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ടയുടെ മസാല റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് 3 അല്ലി വെളുത്തുള്ളിയും 3 പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് പയ്യെ കളറ് മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് കട്ടി കുറച്ച് അരിയണമെന്നൊന്നുമില്ല, ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞാൽ മതി. സവാള പെട്ടെന്ന് വഴന്നേറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് അല്പം ഉപ്പ് കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഒരുപാട് കുക്ക് ചെയ്തെടുക്കണ്ട. ക്യാപ്സിക്കൊക്കെ കയ്യിലുള്ളവർക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഒരു 4 മുട്ടയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. 1.5 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 4 മുട്ട ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഇതിലേക്ക് ആവശ്യമില്ല. ഞാനിവിടെ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള പൊടിയാണ്. അതെങ്ങനെ പൊടിക്കണേന്ന് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരാം. 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. മുട്ടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് റൈസ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടച്ചോറാണിത്. കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിലും തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അവർക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. ഈ ഒരു മുട്ടച്ചോറ് ചില്ലി ചിക്കൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സപ്പോർട്ട്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. താങ്ക്